ഹായ് ഗൈസ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. ഞാൻ സ്റ്റാനി സെബാസ്റ്റ്യൻ. ഞാൻ ഇന്ന് പ്രസൻറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ബൈക്കിലും സ്കൂട്ടേഴ്സിലൊക്കെ എങ്ങനെ നമുക്ക് ഡബിൾ ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വീഡിയോ ആണ്. ഡബിൾ ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് അല്ലെങ്കിൽ ഹസാർഡ് ലൈറ്റ്സ് എന്ന് പറയാം. അതായത് നമ്മുടെ 4 ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് ഒരുമിച്ച് കത്തിക്കൊണ്ടിരിക്കും. ഓക്കെ, നമുക്കപ്പോൾ അത് എങ്ങനെയാണ് ഫിക്സ് ചെയ്യാമെന്നുള്ളത് കണ്ടു നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ബൈക്കിലാണ് ഞാൻ ഇന്ന് ഹസാർഡ് ലൈറ്റ് എങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റുമെന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, നോർമലി നമ്മുടെ ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് കത്തുന്നത് ഇഗ്നിഷൻ ഓണാക്കി കഴിഞ്ഞ് ഇൻഡിക്കേറ്റർ സ്വിച്ച് ഇട്ട് കഴിയുമ്പോൾ നോർമലി നമുക്ക് 2 ഇൻഡിക്കേറ്റർ ലൈറ്റ് കത്തി കാണുള്ളൂ. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ 4 ഇൻഡിക്കേറ്റർ ലൈറ്റിൽ ഒരുമിച്ച് കത്തുന്ന ഒരു സംഭവമാണ് ഹസാർഡ് ലൈറ്റ് എന്ന് പറയുന്നത്. അത് ഫിക്സ് ചെയ്യാനുള്ളൊരു വീഡിയോ ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. ഓക്കെ, സിമ്പിൾ സ്റ്റെപ്പാണ്, കൂടുതൽ സംഭവങ്ങളൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. ആദ്യം നമുക്ക് ഈ ഹെഡ് ഊരണം. ഓക്കെ, ഹെഡ് ഊരാനായിട്ട് ഈ രണ്ട് നട്ടാണ് ഊരേണ്ടത്. അതിന് നമുക്ക് സ്പാനർ എടുക്കണം. അപ്പോൾ ഈ സംഭവം സ്പാനർ ഉപയോഗിച്ചിട്ട് ഇത് ഊരുക. ഓക്കെ, ഊരിയതിന് ശേഷം നമ്മുടെ ഹെഡ് ലൈറ്റ് പതുക്കെ താഴ്ത്തി വെക്കുക. എന്നിട്ട് ഇൻഡിക്കേറ്ററിൻ്റെ വയേഴ്സ് എടുക്കുക. ഇൻഡിക്കേറ്റേഴ്സിൻ്റെ വയർ നോക്കുക. അതിൽ ഗ്രീൻ വയറുണ്ട്, പിന്നെ ഒരു യെല്ലോ വയറുണ്ട്. ഇത് രണ്ടും ഊരുക. അതോടുകൂടെ തന്നെ അപ്പുറത്തെ ഇൻഡിക്കേറ്ററിൻ്റെ വയേഴ്സ് ഊരുക. എന്നിട്ട് നമുക്ക് ഒരു സ്വിച്ച് ആവശ്യമുണ്ട്. ഈ സ്വിച്ച് നമുക്ക് ഷോപ്പിൽ മേടിക്കാൻ കിട്ടും. 2 വീലർ ഷോപ്പ്, സ്പെയർ പാർട്സൊക്കെ കിട്ടുന്ന ഷോപ്പിൽ കിട്ടും. ഓൺ ഓഫ് സ്വിച്ചാണിത്. ഇതിൻ്റെ കോസ്റ്റ് 60 റുപ്പീസാണ്, 60 രൂപ വരുന്നുള്ളൂ. ഇത് നമുക്ക് ഇവിടെ ഫിക്സ് ചെയ്യണം. നമ്മുടെ ഹാൻഡിലിൻ്റെ ഈ ഭാഗത്തോ എവിടെയാണെന്ന് വെച്ചാൽ ഫിക്സ് ചെയ്യുക, നമ്മുടെ ഇഷ്ടമനുസരിച്ച്. അപ്പോൾ ഈ സ്വിച്ച് നമുക്ക് ഫിക്സ് ചെയ്യാനായിട്ട് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ട് ഒരു സൈഡിലെ സ്ക്രൂ ഊരുക. എന്നിട്ട് ഹാൻഡിലിൻ്റെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ഇതിങ്ങനെ തിരിച്ചിട്ട് ഇവിടെ ഫിക്സ് ചെയ്യാം. ഈ വയറ് നമ്മുടെ ഹാൻഡിലിൻ്റെ ഇഗ്നീഷൻ്റെ സൈഡിൽ കൂടി തന്നെ ഉള്ളിലേക്ക് ഇടുക. ഓക്കെ, ഇതിലൊരു ഗ്രീൻ വയറുണ്ട്, ഒരു ബ്ലാക്ക് വയറുണ്ട്. ഇപ്പോൾ നമ്മുടെ റൈറ്റ് സൈഡിലെ ഇൻഡിക്കേറ്ററിൽ നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാൽ ഒരു ഗ്രീൻ വയർ കാണാം. അപ്പോൾ ഈ ഗ്രീൻ വയർ അതിൻ്റെ ഗ്രീൻ വയറിൻ്റെ പോർട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ സ്വിച്ചിൻ്റെ ഗ്രീൻ ലൈൻ എടുത്തിട്ട് ആ ഗ്രീൻ വയർ കൂടി കണക്ട് ചെയ്തിട്ട്
കണക്ട് ചെയ്തിട്ട് ഈ ഗ്രീൻ വയറിൻ്റെ പോർട്ടിലേക്ക് തന്നെ ഫിറ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് അതിൻ്റെ യെല്ലോ വയറിൽ തന്നെ കണക്ട് ചെയ്യാം. പിന്നെ ആ സ്വിച്ചിൻ്റെ ഒരു വയർ കൂടി ബാക്കിയുണ്ടല്ലോ, ബ്ലാക്ക് വയർ, അത് ലെഫ്റ്റ് സൈഡിലെ ഇൻഡിക്കേറ്ററിൻ്റെ വൈറ്റ് കളർ വയറിൽ കൊടുക്കുക. യെല്ലോ വയറിന് ഫ്രീ ആയിട്ട് വിട്ടേക്കാണ്, ശ്രദ്ധിക്കുക. അങ്ങനെ വൈറ്റ് വയറിൽ കണക്ട് ചെയ്ത് ഇനി യെല്ലോവും കൂടി ഇത് നമ്മൾ യെല്ലോ വയറിലാണ് കണക്ട് ചെയ്തത്. യെല്ലോ വയറിലല്ല കണക്ട് ചെയ്യേണ്ടത്, വൈറ്റും യെല്ലോവും അങ്ങനെ കണക്ട് ചെയ്യേണ്ടത് കേട്ടോ. വൈറ്റും യെല്ലോവും കൂടി കണക്ട് ചെയ്തു. ഓക്കെ, ഇനി നമുക്ക് ഇൻഡിക്കേറ്ററിൻ്റെ ലൈറ്റ് സ്വിച്ച് ഇട്ട് നോക്കാം. ഇഗ്നിഷൻ ഓണാക്കി ഇഗ്നിഷൻ ഓണായി. ഇനി നമുക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് നോക്കാം. ഓക്കെ, ഇൻഡിക്കേറ്റർ ഇപ്പോൾ 2 എണ്ണം മാത്രം നമ്മൾ കത്തുന്നുള്ളൂ. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, 2 ഇൻഡിക്കേറ്റർ മാത്രമേ കത്തുന്നുള്ളൂ. ഓക്കെ, ലെഫ്റ്റ് സൈഡിലെ ഇൻഡിക്കേറ്റർ മാത്രം കത്തുന്നുള്ളൂ. ഓക്കെ, ഇനി നമ്മൾ നമ്മുടെ ഫിറ്റ് ചെയ്തേക്കുന്ന സ്വിച്ച് ഓൺ ചെയ്യാം. ഓക്കെ, there you go. 4 ഇൻഡിക്കേറ്റേഴ്സ് ഹസാർഡ് ലൈറ്റ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞു. ഇത്രയുള്ള സംഭവം. ഓക്കെ, ഈ 60 റുപ്പീസിൻ്റെ സ്വിച്ച് മേടിക്കുക, ആ ലൈൻസ് കറക്റ്റായിട്ട് കൊടുക്കുക. ഞാൻ പറഞ്ഞ പോലെ ഇത്രയുള്ള ഹസാർഡ് ലൈറ്റ് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള പരിപാടി. ഓക്കെ, അപ്പോൾ എൻ്റെ ചാനലിൽ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു. വീഡിയോ കംപ്ലീറ്റ് ചെയ്യണതിന് മുന്നേ വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പോൾ ഹസാർഡ് ലൈറ്റ് ഇൻസ്റ്റാൾ ചെയ്യാൻ പഠിപ്പിച്ചല്ലോ, അതേപോലെ തന്നെ ഹസാർഡ് ലൈറ്റ് ഓഫ് ചെയ്തു. ഹസാർഡ് ലൈറ്റ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നോർമൽ ഇൻഡിക്കേറ്റർ വർക്ക് ചെയ്യും. പിന്നെ ലെഫ്റ്റ് ഇട്ടാൽ ലെഫ്റ്റ് വർക്ക് ചെയ്യും, റൈറ്റ് ഇട്ടാൽ റൈറ്റ് വർക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ മെയിൻ സംഭവം വേറൊരു കാര്യം കൂടി പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ വണ്ടി മോഷണം പോകുന്നൊരു സംഭവം ഉണ്ടല്ലോ, അതായത് കള്ളന്മാർ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നത്. അതായത് മെയിനായിട്ട് നമ്മുടെ വേറെ ഒന്നുമല്ല, ഈ ഇഗ്നീഷനിൽ നിന്ന് വരുന്ന വയറുണ്ടല്ലോ, ഇഗ്നീഷൻ കോയിലിൽ നിന്ന് വരുന്ന വയർ, ഇത് ഇങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ നമ്മുടെ താക്കോലില്ലെങ്കിൽ പോലും നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇതുണ്ടോ, താക്കോലില്ല, ഓഫ് ചെയ്ത് വണ്ടി. കണ്ടോ, വണ്ടി ഓണായി. ഇനിയിപ്പോൾ വണ്ടി ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഗിയർ ഇട്ടിട്ട് ക്ലച്ച് വിട്ടാൽ വണ്ടി ഓഫായി. ഓക്കെ, ഇങ്ങനെയാണ് കള്ളന്മാർ ഇഗ്നിഷൻ താക്കോലില്ലാതെ വണ്ടി അടിച്ചുകൊണ്ട് പോകണത്. ഇപ്പം നമ്മുടെ താക്കോൽ കളഞ്ഞു പോയാലും നമുക്ക് ഇത് തന്നെ ചെയ്യാവുന്നതാണ്. വേറെ ഒന്നുമല്ല, ഇഗ്നിഷൻ്റെ ലൈൻ നോക്കുക, എന്നിട്ട് അത് ഇങ്ങനെ ആയിരിക്കും ഇട്ടേക്കുന്നത്. നമുക്ക് താക്കോലില്ലെങ്കിൽ വണ്ടി സ്റ്റാർട്ടാവില്ലല്ലോ. കണ്ടോ, ഇതടിച്ചാലും വണ്ടി സ്റ്റാർട്ടാവില്ല. അപ്പോൾ ഇഗ്നിഷൻ കോയിലിൽ നിന്ന് വന്നേക്കുന്ന വയർ ആ കോയിലിൽ നിന്ന് അങ്ങോട്ട് ഊരിയിട്ടിട്ട് ഒന്നടിച്ച് നോക്കുക. കണ്ടോ, വണ്ടി സ്റ്റാർട്ടായി. ഇത്രയുള്ള സംഭവം. ഓക്കെ, അപ്പോൾ ഈ ഒരു അഡീഷണൽ ഇൻഫർമേഷൻ കൂടി ഇതിൽ ഞാൻ പാസ് ചെയ്യുന്നുണ്ട്. എൻ്റെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു.